ഹലോ ഫ്രണ്ട്സ്, അനിക്സ് ലാബിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ക്രഞ്ചി ആയിട്ടുള്ള ഒരു പ്രോൺസ് ഫ്രൈ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ് ഇത്. നമുക്ക് സോസിൻ്റെ കൂടെയോ മയോണൈസിൻ്റെ കൂടെയോ ഗാർലിക് പേസ്റ്റിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് ഞാൻ 200 ഗ്രാം പ്രോൺസ് എടുത്തിട്ടുണ്ട്. ഇത് തൊലി കളഞ്ഞ് വൃത്തിയാക്കി അതിനുള്ളിലെ ഞരമ്പൊക്കെ വലിച്ച് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വാല് ഞാൻ കളഞ്ഞിട്ടില്ല, ഒരു ഭംഗിക്ക് വേണ്ടി നിർത്തിയിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്കിതിനൊരു കോട്ടിംഗ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ കോൺഫ്ലോർ 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിന് പകരമായിട്ട് നമുക്ക് മൈദാമാവ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഒന്ന് ക്രിസ്പ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺഫ്ലോർ യൂസ് ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടെ നന്നായിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഒരുപാടായി പോകാതെ സൂക്ഷിക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ചെറിയ കഷ്ണം സവാള, 4-5 അല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഇതിൻ്റെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അത് 1 ടേബിൾ സ്പൂൺ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർക്കാതെ വേണം ഇത് പേസ്റ്റാക്കി എടുക്കാൻ. എങ്കിൽ മാത്രമേ നമ്മുടെ ഈ ഒരു മിക്സ് ഉദ്ദേശിക്കുന്ന കൺസിസ്റ്റൻസിയിൽ കിട്ടുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് ചേർത്ത് നമുക്ക് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി അടുത്തായിട്ട് ഇതിലേക്ക് വേണ്ടത് ഞാനിവിടെ കോൺഫ്ലേക്സ് ക്രഷ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതിന് പകരമായിട്ട് നമുക്ക് പാങ്കോ ബ്രെഡ് ക്രംസോ അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ ഉപയോഗിക്കുന്ന എന്തെങ്കിലും ക്രാക്കേഴ്സോ പൊട്ടറ്റോ ചിപ്സോ എന്തെങ്കിലും ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. ജസ്റ്റ് ഒന്ന് ക്രിസ്പ് ആവാൻ വേണ്ടിയിട്ടാണിത്. ഇത് 1/2 കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് വേണ്ടത് മുട്ട. 1 മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പ്രോൺസ് കോട്ട് ചെയ്തെടുക്കാം. ഒരു ചെമ്മീൻ എടുക്കുക. അതാദ്യം നമ്മുടെ മിക്സിലേക്ക് ഇട്ടൊന്ന് കോട്ട് ചെയ്യുക. അതിനുശേഷം മുട്ടയിലേക്ക് മുക്കുക. വീണ്ടും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കോൺഫ്ലോർ മിക്സിലേക്കിട്ട് കോട്ട് ചെയ്തെടുക്കുക. അടുത്തത് നമ്മുടെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കോൺഫ്ലേക്സിലിട്ട് കോട്ട് ചെയ്തെടുക്കുക. ഇത് മാത്രമേ ഉള്ളൂ. നമ്മുടെ കോട്ടിംഗ് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മുഴുവൻ ചെമ്മീനും നന്നായിട്ട് ഇങ്ങനെ കോട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ഞാൻ മുഴുവൻ ചെമ്മീനും ഇങ്ങനെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു കുറഞ്ഞത് 30 മിനിറ്റെങ്കിലും ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് സെറ്റാക്കി കിട്ടും. ഇനി നമുക്കിത് വറുത്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിനായിട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പ്രോൺസ് ഇട്ട് കൊടുക്കുക. ഇത് ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് 2 വശവും നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുക. ഏകദേശം ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് കോരി മാറ്റാം. ഇങ്ങനെ ഓരോ ബാച്ചായിട്ട് നമുക്ക് കയ്യിലുള്ള മുഴുവൻ പ്രോൺസും വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള ക്രഞ്ചി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല്. അതുപോലെ തന്നെ പുതിയതായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ